ഹലോ, വി ബ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്നത് ഔഷധ സസ്യത്തിൻ്റെ മാതാവെന്നറിയപ്പെടുന്ന ആടലോടകമാണ്. ഇതിനെ നമുക്ക് കൺകണ്ട ഔഷധമാണ്. ഇത് എല്ലാവിധ ജ്വരങ്ങൾക്കും നല്ലതാണ്. ഇതിന് വളരെയേറെ ഔഷധ ഗുണമുണ്ട്. ഈ ഔഷധ ഗുണങ്ങളെല്ലാം നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. ആടലോടകം സാധാരണയായിട്ട് വലുതും ചെറുതുമായി രണ്ടിനം ഉണ്ട്. ചെറിയ ആടലോടകത്തിൻ്റെ പൂവും ഇലയ്ക്കും വ്യത്യാസമുണ്ട്. വലിയ ആടലോടകം നമ്മുടെ ഇന്ത്യയിൽ പല ഭാഗത്തും കാണപ്പെടുന്നു. പക്ഷേ ചെറിയ ആടലോടകം കേരളത്തിൽ മാത്രമാണ് കാണപ്പെടുന്നത്. പൂവും ഇലയും നന്നേ വ്യത്യാസമുണ്ട് വലുതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം. അതുപോലെ തന്നെ ഗുണത്തിനും ചെറിയ ആടലോടകമാണ് വളരെ ഔഷധ ശ്രേഷ്ഠമായിട്ടുള്ളത്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ എല്ലാ വീടുകളിലും സുലഭമായിട്ട് കണ്ടുവന്ന ആടലോടകം. ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നു, ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ആടലോടകത്തിൻ്റെ രാസവീര ഗുണങ്ങൾ അടിസ്ഥാനമാക്കി രക്തപിത്തം, മഞ്ഞപ്പിത്തം, രക്തവാതം, അതുപോലെ തന്നെ കഫക്കെട്ട്, ആസ്മ, പഴകിയ ചുമ, അതുപോലെ തന്നെ പനി, ജലദോഷം, യൂറിക് ആസിഡ്, അതുപോലെ തന്നെ പല ഇനം തലവേദനകൾ, ക്ഷയം, കാസം, അതുപോലുള്ള രോഗങ്ങൾ, ഇവയെല്ലാം മാറ്റാൻ കഴിവുള്ള ഒരു അത്ഭുത മരുന്നാണ് അല്ലെങ്കിൽ ചെടിയാണ് ഈ ആടലോടകം. പണ്ട് കാലത്ത് പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ വേര് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് പ്രസവത്തിന് താമസമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നീര് പണ്ടുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്നു. ഈ ചെടിയുടെ ഇല ശുദ്ധമായിട്ട് നമ്മൾ വൃത്തിയാക്കി ഇത് വാട്ടിപ്പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുത്ത് അതിൻ്റെ കൂടെ തേനൂടെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജലദോഷം, ചുമ, അതുപോലെ തന്നെ വിട്ടുമാറാത്ത പനി ഇതെല്ലാം മാറും. ഇല വാട്ടിപ്പിഴിഞ്ഞ നീര് നമ്മൾ തേനും അതുപോലെ ഇഞ്ചി നീരോട് ചേർത്ത് 3 നേരം 4 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജ്വരം മാറിക്കിട്ടും. ഇല നമ്മൾ പറിച്ചെടുത്ത് ശുദ്ധമായിട്ട് കഴുകി വൃത്തിയാക്കി അതിൽ ചുക്ക്, കുരുമുളക്, ത്രിപ്പല്ലി, ജീരകം ഇവ ഓരോ സ്പൂണ് ഇടുക. അതിനുശേഷം ഈ ഇല നമ്മൾ കുരുകുരാന്ന് അരിഞ്ഞിട്ട് ഇവയെല്ലാം ചേർത്ത് നമ്മൾ കുക്കറിനകത്ത് ഇടുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇഡലിക്കുട്ടുകയും അതിനകത്ത് വെച്ച് ആവി കൊടുക്കുക. ആവി നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പിഴിഞ്ഞെടുത്ത് 1 സ്പൂണാക്കി 1 സ്പൂണ് തേനും അതുപോലെ 1/2 ടീസ്പൂണ് പനക്കൽക്കണ്ടവും പൊടിച്ച് ചേർത്ത് കഴിക്കുക. ഇങ്ങനെ നമ്മൾ 7 ദിവസം 2 നേരം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ബാക്ടീരിയ കൊണ്ടും വൈറസ് കൊണ്ടും ഉണ്ടാകുന്ന ഏത് ജ്വരങ്ങളും ഏത് ഫീവർ ആയാലും ഇത് മാറ്റും. ശരീരം പെട്ടെന്ന് തന്നെയാണ് ആടലോടകത്തിൻ്റെ നീര് വലിച്ചെടുക്കുന്നത്. നമുക്ക് എല്ലാ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ആടലോടകത്തിൻ്റെ കഷായം നല്ലതാണ്. ഇനിയും ആടലോടകത്തിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് നീര് പാലിൽ ചേർത്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിത്യ ആരോഗ്യം ഉണ്ടാവും. അത് 7 ദിവസം അടുപ്പിച്ച് കഴിക്കണം. 3 മാസം ഇടവിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വളരെയേറെ ഗുണമാണ്. കഷായത്തിന് വേറെയും ഗുണങ്ങളുണ്ട്. നമ്മൾ രക്തം തുപ്പുക, കാസം, അതുപോലെ തന്നെ ആസ്മ ഇതെല്ലാം ശമിച്ചിടും. അതുപോലെ തന്നെ ഇല ചതച്ച് വീടിൻ്റെ പല ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ കീടങ്ങൾ വരുന്നത് തടയും. ഇത് എവിടെ വേണേലും വളരും. ഏത് സ്ഥലത്തും സൂര്യപ്രകാശമില്ലാത്തിടത്തും ഉള്ളിടത്തും
ഒരുപോലെ വളരും. അതുപോലെ തന്നെ വേലിപ്പത്തലിൻ്റെ ഇടയിലൊക്കെ കുത്തിവെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പൊട്ടിക്കിളിച്ച് വളർന്നു നിന്നോളും. ഇതിൻ്റെ ഇലയും തണ്ടും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു വളമാണ്. ഇതിൻ്റെ കമ്പ് മുറിച്ച് നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കിളിച്ച് വരും. യാതൊരു പരിചരണവും ഇതിന് ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ വീടിൻ്റെ പരിസരത്ത് ഇത് നട്ടു വളർത്തണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Please like, share and subscribe my channel. Thank you.